വെൽക്കം ടു PSCtube. ഇന്ന് ആനിമൽസിൻ്റെയും ബേഡ്സിൻ്റെയും യങ് വൺസിനെയാണ് പരിചയപ്പെടുത്തുന്നത്. ആദ്യമായിട്ട് വരുന്നത് മിക്കവാറും എല്ലാ മാംസാഹാരികളുടെയും മാംസബുക്കിൻ്റെ കുഞ്ഞുങ്ങൾക്കെല്ലാം പറയുന്നത് കബ്ബ് എന്നാണ്. മാംസബുക്കുകൾ കബ്ബ്. ഉദാഹരണം ലയണ്, ടൈഗർ, വോൾഫ്, ഫോക്സ്, ചീറ്റ, ഹേന, ലിയോപാഡ്, ഓട്ടർ, സീൽ, ഷാർക്ക് എന്നിവ എല്ലാത്തിൻ്റെയും യങ് വണ്ണിന് പറയുന്ന പേര് കബ്ബ് എന്നാണ്. അടുത്തത് റാബിറ്റാണ്. റാബിറ്റിൻ്റെ കുഞ്ഞിന് കിറ്റ് അല്ലെങ്കിൽ ബണ്ണി എന്ന് പറയും. കിറ്റ് അല്ലെങ്കിൽ ബണ്ണി. റാബിറ്റ്, കിറ്റ്. ഡീറിൻ്റെ കുഞ്ഞ് ഫോൺ. ഡീർ, ഫോൺ. പെൻഗ്വിൻ്റെ കുഞ്ഞിന് പറയുന്നത് ചിക്ക്. പെൻഗ്വിൻ, ചിക്ക്. കാങ്കാരു, ജോയ് എന്നാണ് വരുന്നത്. കാങ്കാരു, ജോയ്. എലഫൻ്റ്, ബുള്ള്, കൗ, ക്യാമൽ, കാറ്റിൽ, ഹിപ്പോപ്പൊട്ടാമസ്, ഓക്സ്, റൈനോസർ, വെയില്, യാക്ക് എന്നിവയുടെ എല്ലാത്തിൻ്റെയും കുഞ്ഞിന് കോമൺ ആയിട്ട് കാഫ് എന്നാണ് പറയുന്നത്. എലഫൻ്റ്, ബുള്ള്, കൗ, ക്യാമൽ, കാറ്റിൽ, ഹിപ്പോപ്പൊട്ടാമസ്, ഓക്സ്, റൈനോസർ, വെയിൽ, യാക്ക് എന്നിവയ്ക്കെല്ലാം കോമൺ ആയിട്ട് കാഫ്. ആസ്, ഡോങ്കി എന്നിവയ്ക്ക് 3 വരുന്നുണ്ട്. ഫോൾ, കോൾട്ട്, ഫില്ലി. ആസ്, ഡോങ്കി എന്നിവയ്ക്ക് ഫോൾ, കോൾട്ട്, ഫില്ലി. അടുത്തത് ഓളാണ്. ഓളിൻ്റെത് ഓവലറ്റാണ്. ഓൾ, ഓലറ്റ്. അടുത്തത് പിഗ്ഗാണ്. പിഗിൻ്റെ പിഗ്ലറ്റ്. പിഗ്, പിഗ്ലറ്റ്. സ്നേക്ക്, സ്നേക്ക്ലെറ്റ്. ഈഗിൾ, ഈഗ്ലറ്റ്. ഒന്നുകൂടി പറയാം. ഓൾ, ഓലറ്റ്. പിഗ്, പിഗ്ലറ്റ്. സ്നേക്ക്, സ്നേക്ക്ലെറ്റ്. ഈഗിൾ, ഈഗ്ലറ്റ്. ഹോഴ്സിൻ്റെത് കോൾട്ട് അല്ലെങ്കിൽ ഫില്ലി. ഹോഴ്സിൻ്റെത് കോൾട്ട് അല്ലെങ്കിൽ ഫില്ലി. അടുത്തത് ഗൂസാണ്. ഗൂസിൻ്റെ കുഞ്ഞിൻ്റെ പേര് ഗൂസ്ലിംഗ് എന്നാണ്. ഗൂസ്, ഗൂസ്ലിംഗ്. നെക്സ്റ്റ് ഡക്കാണ്. ഡക്കിൻ്റെത് ഡക്ലിംഗ്. ഡക്ക്, ഡക്ലിംഗ്. അടുത്തത് ഫ്രോഗ്. ഫ്രോഗിൻ്റെത് ടാഡ്പോൾ എന്നാണ്. ഫ്രോഗ്, ടാഡ്പോൾ. സീബ്ര, കോൾട്ട്. സീബ്ര, കോൾട്ട്. ഗോട്ട്, കിഡ്. ഗോട്ട്, കിഡ്. ഷീപ്പ്, ലാമ്പ്. ഷീപ്പ്, ലാമ്പ്. ഫിഷിന് 2 ഉണ്ട്. ഫ്രൈ എന്നും മിന്നോ എന്നും. ഫ്രൈ അല്ലെങ്കിൽ മിന്നോ. ഫിഷ്, ഫ്രൈ അല്ലെങ്കിൽ മിന്നോ. ഡോഗിൻ്റെത് പപ്പിയാണ്. ക്യാറ്റിൻ്റെത് കിറ്റനാണ്. ഹെന്നിൻ്റെത് ചിക്ക് അല്ലെങ്കിൽ പുലറ്റ്. ഹെന്ന്, ചിക്ക്. ഗോറില്ല, ഏപ്പ് എന്നിവയ്ക്ക് കോമൺ ആയിട്ട് ഇൻഫൻറ്റ് എന്നാണ്. ഗോറില്ല, ഏപ്പ് എന്നിവയ്ക്ക് ഇൻഫൻറ്റ് എന്നാണ്. മൊസ്കിറ്റോയുടെ കുഞ്ഞിൻ്റെ പേര് നിംപ് അല്ലെങ്കിൽ ടംബ്ലർ. മൊസ്കിറ്റോ, നിംപ് അല്ലെങ്കിൽ ടംബ്ലർ. റാറ്റിൻ്റെത് വരുന്നത് ബക്ക് അല്ലെങ്കിൽ നെസ്റ്റ്ലിംഗ് എന്നാണ്. റാറ്റ്, ബക്ക്. സ്പൈഡറിൻ്റെത് സ്പൈഡർലിംഗ് എന്നാണ്. സ്പൈഡർ, സ്പൈഡർലിംഗ്. സ്ക്വയറലിൻ്റെത് കിറ്റ് അല്ലെങ്കിൽ പപ്പി. സ്ക്വയറലിൻ്റെത് കിറ്റ് അല്ലെങ്കിൽ പപ്പ്. ബട്ടർഫ്ലൈ, മോത്ത് എന്നിവയുടേത് കാറ്റർപില്ലർ എന്നാണ്. ബട്ടർഫ്ലൈ, കാറ്റർപില്ലർ. ഹെയറിൻ്റെത് ലെവററ്റ് എന്നാണ്. ഹെയർ, ലെവററ്റ്. അവസാനത്തേത് ബേർഡ്, നെസ്റ്റ്ലിംഗ് എന്നാണ്. ബേർഡ്, നെസ്റ്റ്ലിംഗ്.
താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.